മെക്ടൂൾസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ചെറിയ വീഡിയോ ആണ്, ഒരു സൗണ്ടായിട്ട് വന്നതാണ്. ഈ ഡ്രില്ല് ബെയറിങ് പോയതാണ്, ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പോൾ കേസിൻ്റെ സ്ക്രൂകളൊക്കെ ഒന്ന് അയച്ചിട്ട് നമുക്കൊന്ന് ഊരി നോക്കാം എന്താ അവസ്ഥ എന്ന്. വീഡിയോയിൽ കിട്ടു പറഞ്ഞു അതൊന്നും കട്ട് ചെയ്യില്ല, അതേ വന്നത്. എത്തിച്ചെന്നാ പോലെ എന്റെ വീഡിയോ ഞാൻ അവിടെ ബെയറിങ് പോയി വർക്ക് ചെയ്തുകൊണ്ട് ആർമേച്ചർക്ക് ഇതിൻ്റെ ഉള്ളിൽ സ്റ്റക്കാണ്. ഈ ഫീൽഡിന്റെ പുറത്ത് തന്നെ ഒരു പ്ലാസ്റ്റിക്കിന്റെ കോട്ടിങ് ഉണ്ട്, അപ്പോൾ അത് സ്റ്റക്ക് ആയതുകൊണ്ട് ആർമേച്ചർ കിട്ടുന്നില്ല. അപ്പോൾ നമുക്കൊന്ന് ഒരു ചുറ്റിക എടുത്തിട്ട് മേടിയിട്ട് അയച്ചെടുക്കേണ്ടി വരും. നല്ല സ്റ്റക്കാണ്, കിട്ടുന്നില്ല. അതിന്റെ മറ്റേതുണ്ടാവും, മറ്റേ ബ്രാൻഡ് ഉണ്ടാവും. ലാപ്പോക്സോ ഫാൻ നമ്മൾ ഗമ്മിട്ട് ഒട്ടിച്ചിട്ടുണ്ട്, വേറെ കംപ്ലൈന്റ് ഒന്നുമില്ല. പിന്നെ ബെയറിങ് മാറ്റാം. ഇപ്പോൾ കുർബാന കൊടുക്കേണ്ടി കിട്ടുന്നു ഈ സാധനം കൊണ്ട്. അപ്പോൾ അത് സെറ്റ് കാണാം. അല്ല കാട്ടേണ്ടത് പാട്ടിമ്പില്ല പേരായി പ്രശസ്തിയായി. ഈ ഫുൾ സെറ്റ് ഇങ്ങനെ മാറ്റി കൊടുക്കാം. എൻ്റെ അടുത്ത് തന്നെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ശരി, ബൈ.